സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ജോലി എളുപ്പത്തിലാക്കാൻ സ്വന്തമായി മിനി JCB നിർമ്മിച്ചിരിക്കുകയാണ് മലപ്പുറം എടക്കര നല്ലതണ്ണി സ്വദേശി ഉണ്ണികൃഷ്ണൻ. സഹോദരി പുത്രന്റെ സഹായത്തോടെ കേവലം 3.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഈ പോർട്ടബിൾ മിനി JCB നിർമ്മിച്ചത്. കൃഷിക്കാരിലേക്കടക്കം ഇതിന്റെ പ്രയോജനങ്ങൾ എത്തുമെന്നാണ് ഉണ്ണികൃഷ്ണന്റെ പ്രതീക്ഷ. ഇന്റർലോക്കിന്റെയും മൺകട്ടയുടെയും നിർമ്മാണ കമ്പനിയാണ് ഉണ്ണികൃഷ്ണന്. 1200 രൂപ മണിക്കൂറിന് വാടക നൽകി ദിവസങ്ങളോളം JCB വിളിക്കേണ്ടി വരുന്നത് പതിവായതോടെയാണ് സ്വന്തമായൊരെണ്ണം നിർമ്മിച്ചു കളയാമെന്ന് ഉണ്ണികൃഷ്ണൻ തീരുമാനിച്ചത്. സഹോദരി പുത്രനും ISROയിലെ ടെക്നിക്കൽ അസിസ്റ്റന്റുമായ ലോകേഷുമായി ആലോചിച്ച് അവിടുത്തെ മറ്റൊരു ഉദ്യോഗസ്ഥന്റെ കൂടെ സഹായത്തോടെയാണ് തനി നാടൻ മണ്ണുമാന്തി യന്ത്രം യാഥാർത്ഥ്യമാക്കിയത്. ഞങ്ങൾ ഇന്റർലോക്കിന്റെ ഒരു കമ്പനി ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജോലി എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടാക്കാനുള്ള കാരണം. ഇതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മണ്ണ് മാന്തി കോരിടുക. ഈ ഒരു മെഷീൻ തന്നെ നമ്മൾ ഈ കൃഷി ആവശ്യത്തിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മളെ നാട്ടിൽ ഒരുപാട് പേര് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാർക്ക് ഓരോരുത്തർക്ക് ജോലി കൊടുക്കാം. നമുക്ക് കറണ്ടിൽ പ്രവർത്തിക്കുന്ന മിനി JCB ഒരു ദിവസം മുഴുവൻ പ്രവർത്തിപ്പിച്ചാലും 100 രൂപയെ ചിലവാകൂ. കർഷകർക്കടക്കം ഇത് ഏറെ പ്രയോജനം ചെയ്യുമെന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. ഇത് കർഷകർക്കാണ് ഏറ്റവും ബെറ്റർ പറഞ്ഞാൽ, ഇപ്പോൾ തോട്ടത്തിലൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് തോട്ടം കളക്കാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഇതേമാതിരി എംസാൻ്റൊക്കെ ഒരു ചെറിയ ടീമിന് എംസാൻ്റ് ഇങ്ങനെ ഒരു സ്ഥലത്ത് സ്വരൂപിച്ചിട്ട് അത് വാരി വേറെ ടീമിന് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ മെഷീൻ ഉപയോഗിക്കാം. ആവശ്യക്കാർക്ക് 2.5 ലക്ഷം രൂപ മുതൽ മണ്ണുമാന്തി യന്ത്രം നിർമ്മിച്ചു നൽകാനാകുമെന്നാണ് ഈ സംരംഭകൻ പറയുന്നത്. 4 ടയറുകൾ കൂടി ഘടിപ്പിച്ച് തന്റെ ആദ്യ പരീക്ഷണത്തെ കൂടുതൽ മികവുറ്റതാക്കാനുള്ള പരിശ്രമത്തിലാണ് ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ. കേവലം കൗതുകത്തിന് വേണ്ടി നിർമ്മിച്ചതല്ല, തന്റെ സ്ഥാപനത്തിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് ഇതിന്റെ ഉപകാരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എടക്കര സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ. സഞ്ജയ് ഇക്ബാലിനൊപ്പം മലപ്പുറത്ത് നിന്ന് നിഖിൽ പ്രമേഷ്, 24.